ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പിസ്സേൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഞാൻ പിസ്സ ഹോം മെയ്ഡ് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് പേര് എന്നോട് എൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പിസ്സേൻ്റെ ബേസ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂണും 1/4 ടീസ്പൂണും ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. അങ്ങനെ 3/4 ടീസ്പൂൺ ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഈസ്റ്റ് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ മെഷറിംഗ് സ്പൂണിൻ്റെ സെറ്റ് നമുക്ക് വാങ്ങാൻ കിട്ടും. അതിൽ 1/2 ടീസ്പൂണും 1/4 ടീസ്പൂണാണ് ഞാനിവിടെ ഈസ്റ്റ് ഇട്ടിട്ടുള്ളത്. ഇനി അതിൽ തന്നെ 1/2 ടീസ്പൂൺ പഞ്ചസാരയും 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈസ്റ്റ്, പഞ്ചസാര, ഉപ്പ്, മൈദ ഇതെല്ലാം ഒന്ന് മിക്സ് ആകുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിൽ ആ ഒരു സെറ്റിൽ തന്നെ ഏറ്റവും വലിയ സ്പൂണായ 1 ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് സാധാരണ സൺഫ്ലവർ ഓയിൽ ചേർക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ 1 കപ്പ് ഇളം ചൂടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ 1 കപ്പ് വെള്ളം നമുക്ക് ആവശ്യമില്ല. ജസ്റ്റ് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ പരുവത്തിന് എനിക്കായിട്ട് ആവശ്യമുള്ളൂ. 1 കപ്പ് മുഴുവനായിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ കുഴച്ചെടുക്കാം. അതിന് നമുക്ക് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ നല്ല പോലെ കുഴച്ചെടുത്തിട്ട് ഉള്ളം കൈയിൽ ഇങ്ങനെ വെച്ചിട്ട് അതൊരു റോളാക്കിയിട്ട് റൗണ്ട് ഷേപ്പിൽ ഇതുപോലെ ചെയ്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ആ പാത്രം ഒരു നനവുള്ള തുണി വെച്ചിട്ട് ഒന്ന് കവർ ചെയ്യണം. അങ്ങനെ 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. മിനിമം 2 മണിക്കൂർ എന്തായാലും വെക്കണം. എന്നാലേ അത്രയും സോഫ്റ്റായി നല്ല പോലെ പൊങ്ങി വരുള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് പിസ്സ സോസ് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ 4 മീഡിയം സൈസിലുള്ള തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം. ഇനി അതിൻ്റെ ചൂടൊക്കെ മാറിയതിന് ശേഷം അതിൻ്റെ തൊലി നമുക്കിതുപോലെ മാറ്റാം. തൊലി കളയേണ്ട ആവശ്യമില്ല, അത് നമുക്ക് ഉപയോഗിക്കണം. അങ്ങനെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം തൊലി കളഞ്ഞിട്ടുള്ള തക്കാളി വേറെയും ഈ തൊലി മാത്രമായിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഇത് രണ്ടും വേറെ വേറെ അരച്ചെടുക്കാം. ശേഷം നമുക്ക് ഇതുപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ട് അതിലേക്ക് 1-2 ടീസ്പൂൺ ഒലീവ് ഓയിൽ ചേർക്കാം. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതും കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ അതൊന്ന് ഫ്രൈ ആയതിന് ശേഷം നമ്മൾ തക്കാളി അരച്ചിട്ടുള്ളത് ആഡ് ചെയ്യാം. എന്നിട്ട് അതൊന്ന് തിളക്കുമ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു നുള്ളു പഞ്ചസാരയും കൂടി ആഡ് ചെയ്യണം. ഓവറായിട്ട് ഉപ്പിൻ്റെ ആവശ്യമില്ല. 1/2 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തൊലി അരച്ച് വെച്ചിട്ടില്ലേ അത് ആഡ് ചെയ്യാം. അതുപോലെ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത് തൊലി അരച്ചിട്ടുള്ളതാണ്. അതും ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് തിളക്കുമ്പോൾ അതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമുക്ക് മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ പിസ്സ സോസ് റെഡിയായി. ഇനി നമുക്ക് ആ സമയം കൊണ്ട് നമ്മുടെ പിസ്സേൻ്റെ ബേസ് ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായി. ഇപ്പോൾ ഒരു 2.5 മണിക്കൂറായി സമയം. അപ്പോൾ നമുക്ക് എന്താക്കാം, അതൊന്ന് 2 പാർട്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നല്ലതുപോലെ പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഒരു വലിയൊരു പിസ്സയും ഒരു 4 മിനി പിസ്സയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ മിനി പിസ്സയും വലിയ പിസ്സയും ഒക്കെ സെയിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ ആ അളവിൽ അപ്പോൾ ഈ 2 കപ്പ് മൈദക്ക് എനിക്ക് കിട്ടിയിട്ടുള്ളത് 4 മിനി പിസ്സയും ഒരു വലിയ പിസ്സയാണ്. അപ്പോൾ ഇത് വലുതായിട്ട് കട്ട് ചെയ്തിട്ട് ആ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കലാണ് ഞാൻ. അപ്പോൾ അത് പരത്തിയിട്ട് ഒരു 5 മിനിറ്റ് പുറത്ത് ഇങ്ങനെ വെക്കാം. അപ്പോൾ ഒന്നും കൂടെ പൊങ്ങി വരും. പിന്നെ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് മിൽക്കി മിസ്റ്റിൻ്റെ മോസറല്ല ചീസാണ്. ഇനി ഞാൻ ആ ചീസും കൂടി ജസ്റ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാം. ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം, ഉള്ളി, തക്കാളി. അപ്പോൾ ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇത് ഒന്നുകൂടി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഹാഫ് വേവേ വേണ്ടു, ഓവറായിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ ചിക്കനും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഉപ്പ്, മുളക്, കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
കോഴിയും നമ്മൾ ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ചീസ് മെൽറ്റായിട്ട് വരുമ്പോൾ ആ ചൂടിൽ കിടന്ന് ഒന്നുകൂടെ കുക്കാവേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ ഓവറായിട്ട് ചിക്കൻ പൊരിച്ച് കഴിഞ്ഞാൽ അതൊരു റബ്ബർ ഷേപ്പിലായി കിട്ടും. നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇപ്പോൾ ഒരു 3/4 ഭാഗത്തോളം കുക്കായാൽ മാത്രം മതി. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾസും ചിക്കനും എല്ലാം റെഡിയായി, സോസും റെഡിയായി. ഇനി നമുക്ക് പിസ്സ ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതൊക്കെ റെഡിയാക്കിയതിന് ശേഷം വേണം നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ പിസ്സൻ്റെ ബേസ് ആദ്യം ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പുറം ഇപ്പുറം മറിച്ചിട്ടതിന് ശേഷം ജസ്റ്റ് ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ പിസ്സ സോസ് ഒഴിച്ചു കൊടുക്കാം, ചീസ് ഇട്ട് കൊടുക്കാം, വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം, ചിക്കൻ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇപ്പോൾ ഞാൻ മുകളിൽ ഇട്ടിട്ടുള്ളത് ചീസ് നമുക്ക് സ്ലൈസായിട്ട് വാങ്ങാൻ കിട്ടും. അതിങ്ങനെ ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇനി ഞാനിത് ഓവനിലൊന്നല്ല ചെയ്യുന്നത്. ഞാനിപ്പോൾ പിസ്സ വെച്ചിട്ടുള്ളത് ഒരു ചെറിയൊരു ഫ്രൈ പാനിലാണ്. അതിൻ്റെ ഫ്ലെയിമൊന്നും ഓൺ ചെയ്യാതെയാണ് ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം വേറൊരു ഫ്രൈ പാൻ ഹൈ ഫ്ലെയിമിലിട്ട് ഭയങ്കരമായിട്ട് ചൂടാക്കിയതിന് ശേഷം അതിങ്ങനെ മറിച്ചിട്ട് വെച്ച് കൊടുക്കും ഇതിൻ്റെ മുകളിലേക്ക്. അപ്പോൾ മേലിന് ഈ ചൂട് തട്ടുമ്പം നമ്മുടെ ചീസൊക്കെ മെൽറ്റായി വരും. അതുപോലെ നമ്മൾ ഈ ചൂടാക്കാൻ വെച്ച അതേ അടുപ്പിലേക്ക് വേണം നമ്മുടെ ഈ പിസ്സ അടക്കം വെച്ച് കൊടുക്കാൻ, ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട്. അപ്പോൾ അടിയിൽ നിന്നും ചൂടാവും, മേലെ നിന്നും ചൂട് കിട്ടുമ്പോൾ അങ്ങനെ 5-6 പ്രാവശ്യം ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ചീസ് നല്ലോണം മെൽറ്റായിട്ടുണ്ടാകും. നമ്മുടെ പിസ്സ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുള്ള ആ ഫ്രൈ പാൻ്റെ മുകളിലേക്ക് നല്ലോണം ചൂടാക്കിയിട്ടുള്ള വേറൊരു ഫ്രൈ പാൻ തിരിച്ച് വെച്ചിട്ടാണ് നമ്മൾ മെൽറ്റാക്കി എടുക്കുന്നത്. ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിതാ അതിൻ്റെ എല്ലാം കൂടി ഇങ്ങനെ മെൽറ്റായതിന് ശേഷം അവസാനം ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒറിഗാനോ നമ്മുടെ എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ്. ഒരു ചെറിയൊരു ബോട്ടിൽ 40 രൂപയുള്ളൂ. അപ്പോൾ ഒറിഗാനോ കൂടി ഇട്ടാൽ നല്ല ഒരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഞാൻ ഇതാ ചെറിയ മിനി പിസ്സ ഇവിടെ കട്ട് ചെയ്ത് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. ചീസൊക്കെ നല്ലപോലെ മെൽറ്റായിട്ടുണ്ട്. വലിയ പിസ്സ കട്ട് ചെയ്യുന്നില്ല, ഓർഡറിനുണ്ടായിട്ട് ചെയ്തതുകൊണ്ട് തന്നെ കട്ട് ചെയ്യാൻ നിന്നിട്ടില്ല. അപ്പോൾ ഇതൊന്നും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് അടിപൊളിയായിട്ട് തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.